Assalamualaikum. Welcome to the new brand episode of my channel Fun with Tahi. I hope all are safe. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ് സ്നീസിങ് ചാലഞ്ച് പാർട്ട് 2. അപ്പോൾ സ്നീസിങ് ചാലഞ്ച് പാർട്ട് 1 ചെയ്ത സമയത്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സപ്പോർട്ട് കിട്ടി. പിന്നെ അതിൻ്റെ താഴെ കമൻറ്റ്സ് ഫുൾ പാർട്ട് 2 ഇടണം പറഞ്ഞിട്ടുള്ള ഫുൾ കമൻറ്റ്സ് തന്നെയായിരുന്നു. സോ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പാർട്ട് 1 കാണാത്ത ആരെങ്കിലും ഈ ചാലഞ്ച് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ചാലഞ്ച് 1ൻ്റെ ഞാൻ ഇടാം, ലിങ്ക് ഇടാം. നിങ്ങൾ അതുവരെ കണ്ടിട്ട് വന്നിട്ട് ഈ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് വന്നിട്ട് അതിൽ പാർട്ട് 2 ചെയ്യണം പറഞ്ഞതിൽ തന്നെ റിക്വസ്റ്റ് ഏതൊക്കെ ഐറ്റംസ് ഞാൻ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്നി പൗഡർ, പിന്നെ ലോങ് ഗ്രാസ്, പിന്നെ കോട്ടൺ ഹാങ്കിങ്, ഇങ്ങനെ 3 ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി, എന്നാലും ഈ 3 ഐറ്റംസ് യൂസ് ചെയ്യാമെന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇന്നാണ് ഞാൻ ചിക്നി പൗഡർ വാങ്ങിക്കാൻ വേണ്ടി ആയുർവേദിക് ഷോപ്പിൽ കിട്ടും പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നാണ് അത് വാങ്ങിക്കാൻ പോയത്, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് മാമനോട് വേറെ എവിടെ നോക്കാൻ പറഞ്ഞു, അവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ സോറി, എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ലോങ് ഗ്രാസ് ലോങ് ആയിട്ട് എനിക്ക് കിട്ടിയത് ഇത്ര ലോങ്ങേ കിട്ടിയുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. പിന്നെ കോട്ടൺ ഹാങ്ക് എടുത്തിട്ടുണ്ട്. ദെൻ ശരി, എന്നാൽ 3 ഐറ്റം വേണമല്ലോ പറഞ്ഞ് നോക്കുന്ന സമയത്താണ് എനിക്ക് ഓൾറെഡി ഞാൻ ഈ ഫെതേഴ്സൊക്കെ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ആദ്യമൊക്കെ കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ഫെതർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 3 നമ്മൾ ഇന്നത്തെ ഐറ്റംസ് ട്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്നും എനിക്കറിയില്ല തുമ്മൽ വരുമെന്ന്, പോയ വീട് അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും വന്നു. അപ്പോൾ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു അറ്റ്ലീസ്റ്റ് ഒരു 10 വരുന്നത്. പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ല, എനിക്ക് ഇപ്പോൾ തുമ്മൽ വരുന്ന പോലെ ആക്ട് ചെയ്യാൻ അങ്ങനെ പറ്റുമോ എന്നൊക്കെ എനിക്കറിയില്ല. അപ്പോൾ എനിക്കങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഫുൾ നാച്ചുറലി വരുന്ന സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് കാണാം. ഞാൻ ഉറപ്പായിട്ട് ഈ വീഡിയോ ഞാൻ കട്ട് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ ഇടും, കാരണം ഇപ്പോൾ എനിക്ക് തുമ്മൽ വരുന്ന അറിയില്ല. അപ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുക. തുമ്മൽ വന്നാൽ നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ ഈ ചാലഞ്ച് ഫ്ലോപ്പ് ആവും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്തെടുക്കാം ലോങ് ഗ്രാസ്. ഈ ലോങ് ഗ്രാസ് ഇത് സ്മോൾ ആണ്, ഇത് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാൻ ആ ചാലഞ്ച് ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു പുല്ലിട്ട വരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഫ്രണ്ട്സൊക്കെ. അപ്പോൾ അറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, എനിക്ക് വെറുതെ ഇല്ല വരുന്ന എനിക്കൊരു തോന്നണില്ല. ഫുള്ളായിട്ട് ഇടാൻ പറ്റില്ല, അതായത് ഈ 3 അങ്ങനെ ഒരുമിച്ചാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒന്നാക്കി ഇട്ട് നോക്കാം. പോയതാണ് ഇട്ടിട്ട് ഒന്നും വരാത്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീക്കൊരു മനുഷ്യയാണ് ഇത്ര ഇട്ടിട്ടും വന്നില്ലല്ലോ പറഞ്ഞിട്ട്. ബട്ട് എനിക്കറിയില്ല, എപ്പോഴും വരുന്നതാണ്. ബട്ട് ഈ ചാലഞ്ചിന് വേണ്ടി എടുക്കുന്നത് കൊണ്ടാവും തോന്നുന്നു വരുന്നില്ല. എനിക്കൊരു ഇതും പോലും വരുന്നില്ല, ഒരു സെൻസേഷൻ പോലും വരുന്നില്ല. ഓക്കെ, ഇപ്പം ടൈം നോക്കട്ടെ. ഞാൻ ആദ്യം തന്നെ ടൈം നോക്കണം. 1:41. ഞാൻ ഉച്ച നേരത്തെ ചെയ്യുന്നത്. 1:41, 1:50 വരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞ് ഞാൻ ക്വിറ്റ് ചെയ്യും, കാരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ 2 കൂടി ഉണ്ടല്ലോ. ഞാനൊക്കെ ഒരു മനുഷ്യയാണ്, ഇത്ര ഇട്ടിട്ട് വരുന്നില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു ചാലഞ്ചിന് വേണ്ടി ചെയ്യണത് കൊണ്ട് വരാത്തതാണ് കേട്ടോ. ഇല്ലെങ്കിലൊക്കെ വന്നിട്ടുണ്ടോ? പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടോന്നൊന്നുമില്ല, ചിക്നി പൗഡർ. ബട്ട് അത് കിട്ടിയില്ല, എൻ്റെ അൺലക്കും ഉണ്ട്. ടൈം എത്ര? 1:45. 1:50 വരെ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് വന്നു.
150 വരെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ഇനിയും വരുമോയെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് പോയ സ്നീസിങ് ചാലഞ്ചിന് സപ്പോർട്ട് കിട്ടിയിരുന്നത് മാത്രമാണ് ഞാൻ ഇത്ര കമൻസ് വന്നപ്പോൾ എന്തായാലും ചെയ്യാം എന്നൊക്കെ വന്നത്. എപ്പോഴും പോലെയൊക്കെയാണ് പറഞ്ഞാൽ സെക്കൻഡ് പാർട്ട് ഇറക്കാൻ വന്നിട്ടുണ്ടാവില്ല. കമൻസ് ഇങ്ങനെ കുറേ കണ്ടപ്പോൾ ഓക്കെ ചെയ്യാം അങ്ങനെ വേറെ കുറേ ചാലഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. പൂളിൽ നിൽക്കാൻ പറഞ്ഞിട്ടൊരു ചാലഞ്ച് വന്നിട്ടുണ്ട് 24 hours. പൂള് കണ്ടുപിടിക്കട്ടെ ഞാൻ ആദ്യം, എന്നിട്ട് ഞാൻ ആ 24 hours ചാലഞ്ച് ചെയ്യാം കേട്ടോ. ഇല്ല 2 1:46 ഇനി 4 മിനിറ്റ് ഉണ്ട്. ഞാൻ ഈ ചാലഞ്ചൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താണെന്നറിയില്ല, എൻ്റെ മുഖത്തിൽ നോക്കണം, ക്യാമറയുടെ അത് നോക്കാണ്ട്. നമുക്ക് പുല്ല് മാറ്റി നോക്കാം. പക്ഷെ ആ പുല്ല് അടിപൊളി, 2 തുമ്മിൽ പുല്ല വന്ന്. ഇല്ല തോന്നുന്നു. 50 ആവാറ്, 3 മിനിറ്റ് ഉണ്ട്. നമുക്ക് പുല്ലിൻ്റെ നിർത്താം. 2 മിനിറ്റ് കുറച്ച് ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ അടുത്തിടുമ്പോൾ നമുക്ക് തുമ്മൽ വന്നെന്ന് വരില്ല. സോ 2 മിനിറ്റൊക്കെ ബ്രേക്ക് ഇടുന്ന ശേഷം ഞാൻ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഞാൻ 2 മിനിറ്റ് റെസ്റ്റ്, 2 മിനിറ്റ് ആയിരുന്നിട്ടുള്ളൂ കേട്ടോ, 151 ഒക്കെ ആയിട്ടുള്ളപ്പോൾ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് അടുത്ത് ട്രൈ ചെയ്ത് നോക്കും. ഇപ്പോഴും ആ ഒരു ഇത് പോയിട്ടില്ല. നമ്മൾക്ക് തുമ്മിക്കഴിഞ്ഞ് പറഞ്ഞിവിടെയൊക്കെ ഒരുമാതിരി വെള്ളം പറഞ്ഞൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ആ ഒരു ഇത് ഇനി മാറിയിട്ടില്ല. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് ഞാൻ എടുക്കാൻ പോകുന്നത് ഫെദറാണ്. ഇത് ഞാനായിട്ട് സെലക്ട് ചെയ്ത സംഭവമാണ്. കോമൺ ആയിട്ട് എപ്പോഴും ഞാൻ ഇതാക്കുമ്പോൾ വരാറുണ്ട്, നമ്മൾ കളിക്കൊക്കെ ഇങ്ങനെ കാക്കുമ്പോഴൊക്കെ എനിക്ക് വരാറുണ്ട്. ബട്ട് ഇന്ന് വരുമോയെന്ന് എനിക്കറിയില്ല. വന്നതുകൊണ്ട് ഞാൻ എടുത്തത്, നോക്കാം. വന്നില്ല, എന്തായാലും 2 എണ്ണം വന്നിട്ടുണ്ട്. ആ പുല്ലിൻ്റെ 2 എണ്ണം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വന്നില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് 10 എണ്ണമെങ്കിലും വീഴും, തുമ്മണമെന്നുണ്ട്. ഒരു എഫക്റ്റോ ഒരു സെൻസേഷനോ ഒന്നും തോന്നണില്ല. ഇനി അതിൻ്റെ എഫക്റ്റ് ഉള്ളത് കൊണ്ടാണെന്നും അറിയില്ല, ഇനി ഒരു 5 മിനിറ്റും കൂടി ഇരിക്കണമെന്നും അറിയണില്ല. ഒന്നെങ്കിലും വന്നല്ലോ, ഭാഗ്യം. ഐ എം ഹാപ്പി. ഞാൻ വരില്ല എന്ന് വിചാരിച്ചാണ്, വന്നു. അപ്പം അങ്ങനെ ടോട്ടലി 3 ആയി. എന്താ ഒരിക്കലും ആക്ടിങ് അല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുക വേണ്ട തുമ്മൽ വരാൻ വേണ്ടി ഞാൻ ആക്ട് ചെയ്യണമെന്ന്. പ്രോമിസ് ആയിട്ട് ഞാനിത് ആക്ടിങ് അല്ല, എൻ്റെ നാച്ചുറലി വരുന്ന സംഭവമാണ്. ഈ പറയാൻ പറ്റില്ല, ഇനി ചിലവർ ആ പോയ വീഡിയോ കണ്ടിട്ട് ഈ തുമ്മൽ എനിക്ക് വന്നിട്ടില്ല, അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ശരിക്കും മനസ്സിലായിരിക്കും. കാരണം ഞാൻ ശരിക്കും എത്രയോ ട്രൈ ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ ഇപ്പോൾ ടൈം എത്രയായി? 1:55, 1:52 ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, 2 വരെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേ, താങ്ക് യു സോ മച്ച് ടാ. ഇത്ര വെയിറ്റ് ചെയ്തിരുന്ന് എനിക്ക് തുമ്മൽ വരുന്നോ ഇല്ലയോ നോക്കാൻ വേണ്ടി നിങ്ങൾ ഇരിക്കേണ്ടത് പറഞ്ഞാൽ താങ്ക് യു സോ മച്ച്. അൽഹംദുലില്ലാ 4 എനിക്ക് ശരിക്കും തുമ്മൽ വരുമ്പോൾ ഹാപ്പിയാണ് ഇവിടെ. ഇപ്പോൾ എനിക്കില്ലെങ്കിൽ ചെറുപ്പം മുതൽ തുമ്മണത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് അറിയില്ല, എനിക്ക് ചെറുപ്പം മുതൽ തുമ്മണത് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്ന് ഞാൻ വരില്ല, ഇന്നും കോളാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരുന്നത്. ഞാൻ വീട്ടിൽ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ട് വന്നത്, ഇന്നും തുമ്മലൊന്നും വരാൻ പോകില്ല, ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വന്നത്. എന്നാൽ നെക്സ്റ്റ് വീഡിയോ അത് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അവിടെ 4 വന്നു. ഫുൾ ഹാപ്പിയാണ്. അൽഹംദുലില്ലാ 5. ഇനി 5 വരാൻ വെക്കണം. അല്ല ഞാൻ നോക്കാം. ഇപ്പം ടൈം എത്ര? 1:57. കുഴപ്പമില്ല. എനിക്ക് വല്ല ജലദോഷം വന്നാ? കണ്ണിക്കൂടെ വെള്ളം വന്നിട്ട് കൺമശിയൊക്കെ പാരുന്നു. അൽഹംദുലില്ലാ 6 ഇപ്പം ടൈം എത്ര? 1:59. ഇനി 1 മിനിറ്റ് ഞാൻ റെസ്റ്റ് ഇരിക്കാം. എന്തായാലും 1 മിനിറ്റിലൊന്നും തുമ്മൽ വരാൻ പോണില്ല. അപ്പോൾ നമ്മളുടെ 6 തുമ്മലായി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കുഴപ്പമില്ല കേട്ടോ. തൂവലിന് കൊണ്ട് ഏകദേശം ഉപകാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ 2 മിനിറ്റ് റെസ്റ്റ് ഇരുന്നിട്ട് അടുത്ത വീഡിയോ ഞാൻ ചെയ്യാം. അടുത്ത വീഡിയോ അല്ല, സോറി, അടുത്ത ഐറ്റം വെച്ച് ചെയ്യാം. അപ്പോൾ നമ്മളുടെ അതൊക്കെ ടോട്ടലി അപ്പോൾ 6 സ്നീസേഴ്സ് വന്നിട്ടുണ്ട്. സോ നമുക്ക് നീ നെക്സ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കോട്ടൺ ഹാങ്കിനെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി വന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം 6 വന്നിട്ടുണ്ട്. ബട്ട് 10 ആയിരുന്നു എൻ്റെ ഒരു ഇത്. പക്ഷെ ഇനി 4 അല്ലേ വരുമോയെന്ന് അറിയില്ല. നമുക്ക് നോക്കാം. വരുമെന്ന് തോന്നുന്നില്ല. ഞാൻ എന്നിട്ട് ഇതിന് 5 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് വന്നത്, കാരണം അത് കുറേ തുമ്മിയപ്പം ആ ഒരു ഇത് പോയിട്ടുണ്ടാവുമല്ലോ. അൽഹംദുലില്ലാ. സോ 7. ഇന്നത്തെ ഡേ എൻ്റെ ഡേ ആണെന്ന് തോന്നുന്നു. ഞാൻ 10 സ്നീസേഴ്സ് ആയി കഴിഞ്ഞു. കമൻറ്റ് 10 സ്നീസേഴ്സ് പ്ലീസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പേര് പ്രഭാരന്മാരൻ അങ്ങനെ ആരോ ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ കാണിക്കാൻ പറ്റുക ആ ഒരു കമൻറ്റ് മാത്രം. നിങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ 10 സ്നീസേഴ്സ് ഞാൻ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് തുമ്മൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐ ആം ഹാപ്പി. ഇന്നെങ്കിലും ഇത്ര തുമ്മൽ വന്നല്ലോ. സോ ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ടു അവർ ചാനൽ ഫൺ വിത്ത് താഹി. അപ്പോൾ ഇനി നല്ല നല്ല ചാലഞ്ചസ് ഒക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ടോ പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഇല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID താഹിക്കലിൽ നിന്ന് അതിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ ഉറപ്പായിട്ട് ആ ചാലഞ്ച് ചെയ്യുന്നതായിരിക്കും. പക്ഷെ കുറച്ച് ടൈം തരണം. എനിക്ക് എല്ലാവരും ചാലഞ്ച് ഇങ്ങനെ അടുപ്പിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നലെയൊക്കെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പാർട്ട് 2 വരാത്തതെന്ന്. അതുകൊണ്ട് ഞാൻ ഇത്ര പെട്ടെന്ന് തന്നെ ഇട്ടത്. അപ്പോൾ എനിക്ക് കുറച്ച് ടൈം വേണം, അപ്പോഴേ എനിക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണുന്നവരെ ടേക്ക് കെയർ. ബൈ ബൈ. അസ്സലാമു അലൈക്കും.